നെക്സ്റ്റ് ആണ് കൊളക്സ്. കൊളക്സിന്റെ ബേസിക് ഷേപ്പ് അറിയാനായിട്ട് ഒരു ഇമേജിൽ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് കാണാം. അതിന്റെ ടിപ്പ് ഭാഗം പല പോർഷനായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്ത് മാത്രമല്ല, അതിന്റെ സെന്ററിൽ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിയാൽ കാണാം, ഇതൊരു ടേപ്പറിൽ ഷേപ്പ്ഡ് ആണ്. ടേപ്പറിൽ ഷേപ്പ്ഡ് ആകാൻ അതിൻ്റെ അറ്റം ഒരു ത്രെഡ് ഉണ്ട്. ഇത് വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഇത് നമ്മൾ നേരെ കൊള്ളറ്റ് സ്ലീവിനകത്തോട്ട് വെക്കും. ആ കൊള്ളറ്റ് സ്ലീവ് നേരെ സ്പിൻഡിലുമായിട്ട് കണക്ട് ചെയ്തുള്ള പോർഷനിൽ ഫിക്സ് ചെയ്യും. ഫിക്സ് ചെയ്തതിന് ശേഷം ആ കൊള്ളറ്റ് ഇത് നമുക്ക് ത്രെഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ ടൈറ്റ് ചെയ്യുന്നതിനും ലൂസ് ചെയ്യുന്നതിനോടൊപ്പം ഇതിൻ്റെ ഈ ഓപ്പണിങ് എൻലാർജ് ചെയ്യുകയും കോൺട്രാക്ട് ചെയ്യുകയും ചെയ്യും. ഇതിനകത്തോട്ട് നമ്മൾ ആ എൻലാർജ് ചെയ്യുമ്പോൾ ആ സമയത്ത് അതിനകത്തോട്ട് നമ്മൾ വർക്ക് വെച്ച് തിരിച്ച് വീണ്ടും ടൈറ്റ് ചെയ്യുമ്പോൾ ഈ 3 സെപ്പറേറ്റ് ചെയ്തുള്ള പോർഷൻ വർക്കുമാക്കി ഗ്രിപ്പാവുകയും ടൈറ്റ് ചെയ്ത് വർക്ക് പിടിക്കുകയും ചെയ്യും. നമുക്കിതിൻ്റെ ബേസിക് ഓപ്പറേഷൻ അറിയാനായിട്ട് സിമ്പിളി നമ്മൾ ഉപയോഗിക്കുന്ന മെക്കാനിക്കൽ പെൻസിലിലോട്ട് പോകും. മെക്കാനിക്കൽ പെൻസിലിൻ്റെ ടിപ്പ് ഭാഗം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ലെഡ് ഇടാൻ നേരത്തെ നമ്മൾ പിന്നിൽ പുഷ് ചെയ്ത് ആ ഒരു 3 സെഗ്മെൻ്റ് ആയിട്ടുള്ള പോർഷൻ ഓപ്പൺ ചെയ്ത് അതിനകത്തോട്ടാണ് നമ്മൾ ലെഡ് കയറ്റുന്നതും അത് തിരിച്ച് നമ്മൾ ആ ഫോഴ്സ് വിടുമ്പോൾ അത് തിരിച്ച് വന്ന് ലോക്ക് ചെയ്ത് ഗ്രിപ്പായിട്ടിരിക്കുകയും ചെയ്യും. ഏതാണ്ട് അതേ മെക്കാനിസം തന്നെയാണ് കൊള്ളറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ കൊള്ളറ്റ്സിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 പോർഷൻ ഉണ്ട്. അതിൻ്റെ ഒരു 3/4 പോർഷനാണ് ടേപ്പറായിട്ടുണ്ടാവുക. ആ ടേപ്പറാണ് എൻലാർജ് ചെയ്യുകയും ക്ലോസ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഉള്ളിലുള്ള ഹോള് വികസിക്കാനായിട്ട് സഹായിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ആ 3 4 സെഗ്മെന്റ് ചെയ്തിട്ടുള്ള പോർഷനുകളാണ് നമ്മൾ ജോ എന്ന് പറയുന്നത്. സാധാരണ ചക്കിനകത്തോട്ട് ജോ ഫ്ലോ ആവുന്നതുപോലെ ഇത് എക്സ്പാൻഡ് ചെയ്യുകയും കോൺട്രാക്ട് ചെയ്യുകയും ചെയ്യുന്നു. അതാണ് ഇതിൻ്റെ ബേസിക് വർക്കിംഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, കാരിയേഴ്സ് ആൻഡ് ക്യാച്ച് പ്ലേറ്റ്സ്. കാരിയേഴ്സ് ആൻഡ് ക്യാച്ച് പ്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പിക്ചറിൽ നോക്കി തന്നെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. ആ കാരിയേഴ്സിന് പറയുന്ന മറ്റൊരു പേരാണ് ഡ്രൈവിംഗ് ഡോസ്. കാരിയേഴ്സിനകത്ത് ഒരു സ്പിൻഡിൽ കാണും. ആ സ്പിൻഡിൽ ലൂസും ചെയ്ത് അതിനകത്തോട്ടാണ് വർക്ക് വെച്ച് ടൈറ്റ് ചെയ്യുന്നത്. അതിനകത്തോട്ട് വർക്ക് വെച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇത് നേരെ നമ്മൾ ക്യാച്ച് പ്ലേറ്റിലോട്ട് വയ്ക്കുന്നു. നോർമലി കാരിയേഴ്സിൻ സൈഡിൽ ഒരു പിന്ന് പോലൊരു ഏതെങ്കിലും അറ്റത്ത് പിന്ന് പോലുള്ള ഒരു ഡിവൈസ് ഉണ്ടാവും. അതാണ് ക്യാച്ച് പ്ലേറ്റിൻ്റെ സ്ലോട്ടിലോട്ട് വയ്ക്കുകയും ഈ ക്യാച്ച് പ്ലേറ്റ് സ്ക്രൂ അല്ലെങ്കിൽ നെറ്റ് ബോൾട്ടോ വഴി നേരെ സ്പിൻഡിലോട്ട് ഘടിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിനകത്തോട്ട് വർക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ്, ഫേസ് പ്ലേറ്റിന്റെ പേര് പോലെ തന്നെ ഒരു പ്ലേറ്റ് ആണ്. ഇതിന് നിരവധി സ്ലോട്ടുകളുള്ള ഒരു പ്ലേറ്റ് ആണ്. ഇത് നേരെ സ്പിൻഡിലോട്ട് ഘടിപ്പിക്കുകയും ഫേസ് പ്ലേറ്റ് സ്ലോട്ടുകൾ എന്നാണ് പറയുക. ഒരുപാട് സ്ലോട്ടുകൾ ഉണ്ടായിരിക്കും. അതിനകത്തോട്ട് ബോൾട്ട് ഉപയോഗിച്ച് ഇതിന്റെ വർക്കുകൾ മൗണ്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇതിനകത്തോട്ട് സ്പോട്ട് ഫ്ലാറ്റിംഗ്, ഡ്രില്ലിംഗ്, ബോറിംഗ് എന്നിവ ചെയ്യാൻ വേണ്ടി അഡീഷണൽ ആയിട്ട് ഒരു ഫ്ലാറ്റ് പ്ലേറ്റ് അതിന് കൊടുത്തതിന് ശേഷമാണ് ഈ പ്രോസസ്സുകൾ ചെയ്യുന്നത്. നെക്സ്റ്റ്, മാൻഡ്രിൽ എന്ന് പറയുന്നത് ഒരു ഷാഫ്റ്റ് പോലെ അല്ലെങ്കിൽ ഒരു ബാർ പോലുള്ള ഒരു എലമെന്റ് ആണ്. ചെറിയൊരു ടാപ്പർ ഉണ്ടാവും അതിനകത്ത്. ഇത് നോർമലി ചെയ്യുന്നത് സെന്റർ ഹോൾഡ് ചെയ്തിട്ടുള്ള ജോബുകൾ പിടിപ്പിക്കാനും അതിൻ്റെ മേലെ ഓപ്പറേഷൻ ചെയ്യാനുമാണ്. അതായത് നമ്മൾ ഗിയർ ബ്ലാങ്കുകൾ, പുള്ളികൾ അല്ലെങ്കിൽ ട്യൂബുകൾ എന്നിവ ഫിനിഷിംഗ് ഓപ്പറേഷൻ ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ ബ്ലാങ്കിങ് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി ലൈത്തിൽ ഘടിപ്പിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഇത് ഈ ഒരു മാൻഡ്രിലേക്ക് ഘടിപ്പിച്ച ശേഷം ഇത് സ്പിൻഡിലോട്ടോ അല്ലെങ്കിൽ ചക്കിലോട്ടോ ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് പ്രോസസ്സിങ് ചെയ്യുന്നത്. പലതരത്തിലുള്ള മാൻഡ്രികളുണ്ട്. അത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പലതരത്തിലുള്ള മാൻഡ്രികളുണ്ട്. ഡീറ്റെയിലിംഗ് ഞാൻ കിടക്കുന്നില്ല. ദെൻ നെക്സ്റ്റ് ആണ് റെസ്റ്റ്. സ്റ്റഡി റെസ്റ്റ് അല്ലെങ്കിൽ ഫോളോവർ റെസ്റ്റ്, അല്ലെങ്കിൽ അല്ല സ്റ്റഡി റെസ്റ്റ്, ഫോളോവർ റെസ്റ്റ്. ഇത് രണ്ടും ഇതിൻ്റെ പേര് പോലെ തന്നെ എക്സ്ട്രാ ലോങ് ആയിട്ടുള്ള ഒബ്ജക്റ്റുകൾ അല്ലെങ്കിൽ നീളനുള്ള ബാറുകൾ ആ മെഷീനിങ് ചെയ്യുമ്പോൾ ഒരു സപ്പോർട്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് റെസ്റ്റ്. ഈ സ്റ്റഡി റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരറ്റം ആ ഷേപ്പ് പിക്ചറിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരറ്റം നമ്മൾ ഈ വർക്കിൻ്റെ അറ്റമായിട്ട്
വെച്ചിട്ട് അവിടെ സ്ഥിരമായിട്ട് ആ വർക്ക് കഴിയുന്നവരെ അവിടെ സ്റ്റേബിളാക്കി വെക്കുകയും മെഷീൻ ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്യുന്നു. ഇനി ഫോളോ റെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഫോളോ റെസ്റ്റ് നമ്മൾ വിളിക്കുന്നത് സാഡലുമാണ്. അത് സാഡൽ എന്ന് പറഞ്ഞാൽ ടൂൾ ബാറും അല്ലെങ്കിൽ ടൂൾ പോസ്റ്റും സൈഡിൽ തന്നെയാണ് ഉണ്ടാവുക. അതൊന്നും ടൂള് നിങ്ങളോടൊപ്പം തന്നെ ഫോളോ റെസ്റ്റും കൂടെ മുൻകൂട്ടി. അതിനാണ് റെസ്റ്റ് എന്ന് പറയുന്നത്. കൺക്ലൂഷൻ നമ്മൾ എന്താണ് വർക്ക് ഹോൾഡിംഗ് ഡിവൈസസ് എന്ന് പറഞ്ഞു, അത് ഏതൊക്കെ തരം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ എല്ലാം ബേസിക് വർക്കിംഗ് ഓപ്പറേഷനുകളും എല്ലാം പറഞ്ഞു. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. ബേസിക്കലി ചെറിയ തോതിൽ ലെയ്ത്ത് എന്താണെന്ന് പറഞ്ഞു, ലെയ്ത്തിൻ്റെ ഓപ്പറേഷൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞു, ലെയ്ത്തിൽ വർക്ക് ഹോൾഡിംഗ് ഡിവൈസസ് എന്തിനു ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു, ആ വർക്ക് ഹോൾഡിംഗ് ഡിവൈസസ് ഏതൊക്കെ തരമുണ്ട്, എന്തൊക്കെ അതിന് ഹോൾഡിംഗ് ഗ്രിപ്പിംഗ് ഡിവൈസസ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ചെറിയ തോതിലുള്ള വർക്കിംഗ് ഓപ്പറേഷൻസ് എല്ലാം പറഞ്ഞു. സോ ഇന്നത്തെ ക്ലാസ് ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്. താങ്ക് യു.